Today's program, today's program pinky upward. Little finger upward. Upward. Baaki ellam folded. Yeah, idana. And the purpose in the pinky ningal upward chamber, cosmic current on the ningada pinky very at the kailo to on the shoulder on the brain lipo. Other bacha adin korajin samyam pretty. Ninga kavadin were current cooling and depending on cool energy feel out on the law. அப்ப இது கூலிங் ரெண்டு டைப் கூலிங் உண்டு வாட்டர் கூல் னு പറഞ്ഞா சுவாதிஷ்டானத்துல நீங்க ஃபீல் ചെയ്യുന്ന கூலிங் வந்து வாட்டர் கூல் ആണ് എന്തോന്ന് வாட்டர் கூல் இது வந்து சந்திரന്‍റെ கூல் சந்திரന്‍റെ கூலிங் னு வெச்சா நீங்க தட்டில போய் கொஞ்ச நேரம் ஒரு மணிக்கு ஒரு நிலாவு வெளிச்சத்துல இருந்தா എങ്ങനെ இருக்கும் ஒரு சில்னஸ் வரும்லோ தமிழ்நாட்டுல Tamil Nadu, particular daily, where the Jerry our Chella, Karascopic level, particular Nila Choron on the Bay, Nila Choron Varanya, upper every upstairs will go in the day, Nila Velichatil, under the Naharangal game, Korjun era 1 hour, 2 hour, a ridicule now practice on the selected days, Legium, Karnanjas, lunar energy, Jagatuna, upper Adena on the cooling on the Varanya, Namaka, our equivalent word English is a dry cool. Cool, dry cool. They wear a very little. Mate Vella de Calavita or cool on the E are cooling a little. I don't have Arma regards level equivalent to wear a kind of dry cool. Number up a cooling on the Ningada Pingili connector. I at Angane Yarangi told on the Ingana on the brain were a poo. Tamil Nadu, Tiruna will share the end of Porta de Lodo. அது நீங்க வர நான் கூட ஒரு வீடு வாடகை எடுத்துட்டு ஒவ்வொரு மாசம் போறேன் இல்ல இல்ல அதன்ன பறையா நான் வந்து அவட ஒரு வீடு வாடகை எடுத்துட்டுണ്ട് 5 ദിവസം பௌர்ணமி സമയத்து அவட வீட்டின் மாடி அப்சேஸ் ஆன அவடே வந்து நோக்கி 5 முகம் திருவண்ணாமலை 5 முகம் உண்டு 5 முகத்துல அவடே வந்து காணாம பட்டும் விடிய விடிய நான் ஆல் நைட் தென்ன திருவண்ண கேரளத்துல இருந்து ஒருபாடு பேர் வந்து என்ன கூட தாமசி மெடிடேஷன் செய்யும் Shiva Pradishta. I say Shiva Pradishta, other already Swambu, Swambu Naja, Nakandu Najale, Shivan 100 of infinite energy. Upper Brahma and Vishnu are part of it. And Brahma and Vishnu are part of Brahma Mula Dharatilula 1/9 energy. Vishnu Swadhisthana 2/9 energy. And 2/9. 2/9 energy. Upper Aviru Tamil competition. இவரே தம்மில் என்ன வாக்குவாதம் வாக்குவாதம் திருவண்ணாமலையில வச்சு வாக்குவாதம் எந்த வாக்குவாதம் பர்ணா ஞானான வலிய ஆளுன்னு பிரம்மா ஞான் கிரியேட் செய்தாலே எனக்கு ஒர்க் உள்ளது கிரியேட் செய்தாலே மெயின்டெனன்ஸ் ஒர்க் ஆறது விஷ்ணு மெயின்டெனன்ஸ் அல்லே பில்டிங் ஆதியம் கட்டிய சேஷன்ல மெயின்டெனன்ஸ் கான்ட்ராக்ட் ஆகும் பில்டிங் கட்டிய சேஷமான மெயின்டெனன்ஸ் கான்ட்ராக்ட் ஆகும் பில்டிங் கட்டாத மெயின்டெனன்ஸ் எவ்வளவு அப்ப அத நானான வலிய ஆளுன அப்ப இங்கே ஒரு ஆர்கியுமெண்ட் ஏடா நீ எந்த பொக்கில இருந்தல்ல நீ கண்டாக்ட் ചെയ്യുന്നത് எந்த எந்த பொக்கில இருந்தான என்னது பத்மநாபன்ட பொக்கில இருந்தல்ல பிரம்மா அவட இருந்துது தாமரை அப்ப இன்னொரு சீக்ரெட் உண்டு என்னா திருவனந்தபுரத்து ஆனந்த பத்மநாபன்ட உள்ளங்கையில சிவலிங்கம் இருக்குதா கண்டிட்டுண்டா ஆண்ட ஆ அதின் அர்த்தம் என்னது ஹி இஸ் டுயிங் 24 அவேஸ் சிவ பூஜை என்னது Vishnu is doing 24 hours Shiva Puja. Appa ivaru thammil competition nadannondirunna Shivan avada varunu endonu Shivan manusha roopam eduthu avada vandu endonaanu ningada prashnam endonu paranju prashnam engena undana njananu valiyaal ennu parayune paksha Vishnu parayunu njananu valiyaal ningal rendu oru aaranu valiyaal ennu Shiva ningal thanne parayanu ennu paranju judge aagi endonu judge appa Shivan paranju njan oru test vekka aa test la aaru jeikkuno ആദ്യം ആര് ചെയ്യുന്ന അവരാണ് വലിയ ആളെന്ന് പറഞ്ഞു ഓക്കെ രണ്ടുപേരും റെഡിയായപ്പോ എന്താന്ന് വെച്ചാല് ശിവൻ വന്ന് ഒരു ഫയർ കാളമായിട്ട് നിന്ന് എന്തോന്ന്
ഫയർ കാളം, ഇൻഫിനിറ്റ് ഫയർ കാളം, എന്താണ് വേറെ എന്താണ്? ഇൻഫിനിറ്റ് ഇൻഫിനിറ്റ് ഫയർ കാളം വിത്ത് നോ ബോട്ടം ആൻഡ് നോ ടോപ്പ്. എങ്ങനെ മനസ്സിലായി? നോ ടോപ്പ് ആൻഡ് നോ, അതാണ് നിങ്ങളുടെ സുഷുമ്ന നാഡി. എന്താണ് സുഷുമ്ന നാഡി? അഗ്നിയാണ്, അതറിയാമല്ലോ. സുഷുമ്ന നാഡി, ഇൻഫിനിറ്റ് നാഡി, അഗ്നിയാണ് റെപ്രസെന്റേഷൻ. അത് ഇപ്പൊ മനസ്സിലായോ? തിരുവണ്ണാമലയില് ശിവൻ വന്ന് നിൽക്കുന്നത് ഇൻഫിനിറ്റ് ഫയർ കാളം. ഇൻഫിനിറ്റ് ഫയർ കാളം ഞാൻ ഒവ്വൊരുത്തരിലും ഉണ്ട്, ഒവ്വൊരുത്തരിലും ഉണ്ട്. സുഷുമ്നാടി നടി ഇൻഫിനിറ്റ് ഫയർ കാളം. എന്താന്ന് വെച്ചാൽ ഇട പിങ്കല സുഷുമ്ന വാദം കൃഷ്ണ ഫയർ ടി ടി അഗ്നി അഗ്നി പി വൈ ആർ ആണോ എഫ് ഐ ആർ ആണോ? എഫ് ഐ ആർ എഫ് ഐ ആർ എങ്ങനെയെന്ന് പറഞ്ഞാ നിങ്ങൾ വന്ന് സൂര്യകല, ചന്ദ്രകല, അഗ്നികല. സൂര്യകല എന്താണ്? ഏത് കലയാണ് സൂര്യകല? സൂര്യകല ഏത് കലയാണ്? വലത് കലയോ ഇടത് കലയാ സൂര്യകല? വലത് സൂര്യകല, ഇടത് ചന്ദ്രകല. അപ്പൊ സുഷുമ്ന അഗ്നി. മനസ്സിലായപ്പോ? അപ്പൊ സൂര്യകല അഗ്നികല പത്ത് അഗ്നികല ഇപ്പൊ ഇരിക്കുന്ന സുഷുമ്ന സുഷുമ്ന നാഡിയിലാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഇതിലാണ്, ഇതിനെയാണ് ഇത് എനർജി പോൾ. എന്താണ് എനർജി പോൾ? നമ്മൾ ചക്ര ആക്ടിവേഷൻ ചെയ്യുന്നത് ഈ എനർജി പോളിൽ കൂടെയാണ് ചെയ്യുന്നത്. ഈ എനർജി പോളിന്റെ അകത്തല്ലേ ചക്രകളൊക്കെ വരും? സുഷുമ്ന നാഡിയുടെ അകത്ത് ബ്രഹ്മ ഇത് ചിത്ര നാഡി, ചിത്ര നാഡിയുടെ അടുത്ത് വജ്രനാഡി, വജ്രനാഡി അടുത്ത് ബ്രഹ്മ നാഡി. സുഷുമ്ന നാഡിയുടെ അകത്ത് ചിത്രണി നാഡി, ചിത്രണി നാഡിയുടെ അതെ. അത് നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നത് ഒരു ട്യൂബ് മാതിരി, ട്യൂബ്, ഒരു വലിയ ട്യൂബ്. അതിന്റെ അകത്ത് വലിയ ട്യൂബിന്റെ അകത്ത് ഇന്നൊരു ട്യൂബ്, വലിയ ട്യൂബ് ആണ് സുഷുമ്ന. വലിയ ട്യൂബ് സുഷുമ്ന, അതിന്റെ അകത്ത് ഇന്നൊരു ട്യൂബ് ചൊരി വയ്ക്കുന്ന അതാണ് ചിത്രണി നാഡി. അതിന്റെ അകത്ത് ഇന്നൊരു ട്യൂബ് ചൊരി വയ്ക്കുകയാണ് അതാണ് ബ്രഹ്മ ഇത് വജ്രനാഡി. അതിന്റെ അകത്ത് ഇന്നൊരു ട്യൂബ് ചൊരി വയ്ക്കുന്ന അതാണ് ബ്രഹ്മനാഡി. ഈ നാഡിയുടെ അകത്താണ് ആധാരങ്ങൾ ഇരിക്കുന്നത്, അതാണ് ചക്രമാണ് മാറ്റുന്നത്. സോ ചക്ര ആക്ടിവേഷൻ ഈസ് ഹാപ്പനിങ് ഇൻ ദി ബ്രഹ്മനാഡി, ദാറ്റ് ഈസ് വിത്തിൻ വജ്രനാഡി, ദാറ്റ് ഈസ് വിത്തിൻ ചിത്ര എന്താണ് ചിത്രണി നാഡി. ചിത്രണി നാഡി ഈസ് വിത്തിൻ. സോ സുഷുമ്ന എന്ന് പറയുന്നത് ആക്ച്വലി ഒരു നാഡിയല്ല, ഇറ്റ് ഈസ് എ ഒരു കാമ്പോസിറ്റ് നാഡി, കേബിൾ, ടെലിഫോൺ കേബിൾ മാതിരിയാണ്. എന്താണ് ടെലിഫോൺ കേബിളിന്റെ ഔട്ടർ കവറാണ് സുഷുമ്ന നാഡി, അകത്തിരിക്കുന്ന കമ്പികളാണ് ഇത്. അപ്പൊ സുഷുമ്ന നാഡി എന്ന് പറഞ്ഞ ഒരു നാഡിയല്ല, ആക്ച്വലി ഇസ് എ കോമ്പിലേഷൻ. എന്താണ് ഇത്? ഇത് ഇതൊക്കെ നിങ്ങൾ വേറെ ആരും പറയുന്നതല്ല, ഞാനാണ് ഇതൊക്കെ പറയുന്നത്. ജസ്റ്റ് ലൈക്ക് കേബിൾ, ടെലിഫോൺ കേബിൾ മാതിരിയാണ്, അതിന്റെ അകത്താണ് ഇരിക്കുന്നത്. ഇതാണ് ഇരിക്കുന്നതിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആഗമങ്ങളിലാണ് ഉള്ളത്. ആഗമങ്ങളിലും വർമ്മശാസ്ത്രങ്ങളും സരനൂലിലാണ് ഉള്ളത്. വെറും പതഞ്ജലി യോഗ പഠിച്ചാൽ ഇത് ഇത് അവർക്ക് പറയാൻ ഒക്കില്ല. ഇത് മറ്റുള്ളവർ പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ അത് പതഞ്ജലി യോഗ സൂത്രത്തിൽ ഇതില്ല. അതാണ് സംഭവം. ഈ ഞാൻ പറയുന്നതൊക്കെ ഇരിക്കുന്നത് ശിവയോഗങ്ങളിലും ആഗമ യോഗങ്ങളിലും സിദ്ധവൈദ്യത്തിലും വർമ്മത്തിലും ശരനൂലിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായ? ഓക്കെ റൈറ്റ്. ഇപ്പൊ ഒന്ന് അത് ഡൗട്ട് ക്ലിയർ ആയല്ലോ. നൗ വി ആർ ഗോയിങ് ടു ദിസ്. ഇപ്പൊ ഒന്ന് എന്താന്ന് വെച്ചാല് നിങ്ങൾ ഇത് ഫസ്റ്റ് ഹെഡ് റൊട്ടേഷൻ, ഐബാൾ റൊട്ടേഷൻ ഇത് വായിക്കുക. അടുത്ത കഴിച്ചിട്ട് ചന്ദ്ര നമസ്കാരം. ചന്ദ്ര നമസ്കാരം ചന്ദ്ര നമസ്കാരം അദ്ദേഹം ആസനത്തിൽ വന്ന സർവാംഗാസനം. അത് സാധാരണ സർവാംഗാസനം തന്നെയാ? അതെ അതെ, സാധാരണമായിട്ടുള്ളത് തന്നെ. സർവാംഗാസനത്തിൽ എന്താണ് നടക്കുന്നത്? സർവാംഗാസനം നിങ്ങൾ അപ്സൈഡ് ഡൗൺ ആയി നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ ബോഡിയിലുള്ള ഇന്റേണൽ മെംബ്രെയിൻസിന് വന്ന ഒരു സ്ട്രെങ്ത്
ഡൗൺവേർഡ് പുള്ളിൽ നിന്ന് തലകളായിട്ട് ഒരു പുള്ളി കിട്ടും, അതിന് ഒരു എക്സസൈസ് കിട്ടും. റിട്ടേൺ ബ്ലഡ്, റിട്ടേൺ സപ്ലൈ ടു ഹാർട്ട്, വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് ഇതൊക്കെ ചെയ്താൽ കുറച്ച് റിലാക്സിങ് ആയിരിക്കും. വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് ഇത് റിലാക്സിങ് ആയിരിക്കും. അടുത്തത് പ്രാണായാമ. ഇന്നത്തെ പ്രാണായാമ വന്ന് ചന്ദ്രഭേദ. മെഡിറ്റേഷൻ അപ്പൊ ഇന്ന് ഇന്നലെ ഗുരുമണ്ഡലത്തിലല്ലേ ചെയ്തത്? അന്ന് മെഡിറ്റേഷൻ ക്രസന്റ് മൂൺ ഇൻ സ്വാധിഷ്ഠാന. പ്രാണായാമം ചന്ദ്രഭേദം എങ്ങനെ ചെയ്യുന്നത്? ചന്ദ്രഭേദം നിങ്ങൾ ആൾറെഡി രണ്ട് പ്രാവശ്യം ചെയ്തതാണ്. ഇത് വന്ന് ഇല്ല ഞാൻ പറയാം. ആദ്യത്തെ ദിവസം നിങ്ങൾ ചന്ദ്രഭേദ തന്നെ ചെയ്തിരിക്കും. ചന്ദ്രഭേദ ഒരു ദിവസം, രണ്ടാമത് ശീതളി, അടുത്ത സിത്കരി, അടുത്ത നാലാമത് ബ്രഹ്മരി. അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങൾ ഇത് രണ്ട് പ്രാവശ്യം ആൾറെഡി ചെയ്തിരിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. നോക്കിക്കോ. ആ വിടുക. അതില് നിങ്ങൾ കുംഭകവും ചെയ്യാം. എന്തോന്ന് നേരത്തെ ഉള്ളതിൽ കുംഭകം ചെയ്താ? ഇന്ന് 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 കുംഭകം ആഡ് ചെയ്തോളൂ. കുംഭകം ആഡ് ചെയ്യുമ്പോ നാല് വലിച്ച് പതിനാറ് പിടിച്ചു വെച്ച് എട്ട് വിടുന്നത് അഗൈൻ ലെഫ്റ്റിൽ തന്നെ, അഗൈൻ ലെഫ്റ്റിൽ തന്നെ, എല്ലാ ലെഫ്റ്റിൽ തന്നെ വീണ്ടും വീണ്ടും ചെയ്ത് ഇവരെ എത്ര ഒരു കുറച്ച് നേരം ചെയ്യുക. കുംഭകം എന്ന് പറഞ്ഞാൽ വിത്ത് ഹോൾഡിങ് ഓഫ് ബ്രത്ത്. ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു വെക്കട്ടെ. നിങ്ങൾ നേരത്തെ ഉള്ളത് അനലോമ വിലോമ ചെയ്ത സെയിം ടെക്നിക്ക്. അനലോമ നേരത്തെ നിങ്ങൾ പഴയ ട്രെയിനിങ്ങില് വലതോട് വെച്ച് ഇടത്, ഇനി അഗൈൻ ഇടത്തിൽ വലിച്ച് വലത്. ഇതിൽ അങ്ങനെ അല്ല. ഓൺലി സ്റ്റാർട്ടിംഗ് ഫ്രം ലെഫ്റ്റ്, ഹോൾഡ്, എക്സേൽ, റൈറ്റ്, അഗൈൻ ഷോർട്ട് ലെഫ്റ്റ്, ഹോൾഡ്, എക്സേൽ. ഞാൻ അനലോമ വിലോമ എന്ന് പറഞ്ഞാൽ ബോത്ത് വേ. നിങ്ങൾ അനലോമ വിലോമ ഫസ്റ്റ് ഇതിൽ ചെയ്തിരിക്കും. അത് ബോത്ത് വേ. ഇത് ബോത്ത് വേ അല്ല, വൺ വേ. വൺ വേ ലെഫ്റ്റ് ടു റൈറ്റ്, വൺ വേ. ഓക്കെ. അപ്പൊ കുംഭകം അളവൊക്കെ സെയിം അളവാണ്. ഈ കൗണ്ടിങ് എല്ലാം സെയിം ആണ്. കൗണ്ടിങ് അത് എല്ലാം സെയിം ആണ്. അവിടെ ബോത്ത് വേ, ഇവിടെ വന്ന് വൺ വേ. ലെഫ്റ്റിൽ പോയിട്ട് റൈറ്റ്, വീണ്ടും വീണ്ടും ലെഫ്റ്റിൽ പോയിട്ട് റൈറ്റ്. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കുംഭകം എത്രയാ? കുംഭകം സാധാരണ വന്ന് 1:4. നാല് വലിച്ച 16. നിങ്ങക്ക് 4, 16, 8 എന്ന് പറഞ്ഞ് സ്റ്റാർട്ടർ പാക്കേജ് ആണ്. നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിനെ ആക്ച്വലി 8 വലിച്ച് 32 പിടിച്ചു വെച്ച് 16 വിടണം. അതാണ് നിങ്ങൾ വേണമെങ്കിൽ ഇന്ന് തൊട്ട് അത് ട്രൈ ചെയ്യും. നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിന് 4, 16, 8 സ്റ്റാർട്ടിങ്ങിൽ ചെയ്യേണ്ടത്. നിങ്ങൾ സ്റ്റാർട്ടിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇന്നിലിരുന്ന് പാറ്റേൺ എല്ലാവരും മാറ്റിക്കൊള്ളു. 4, 8, 8, 32, 16 ട്രൈ ചെയ്യും. നിങ്ങളുടെ ഏജ് ഗ്രൂപ്പ് ആദ്യം ഇത് നിങ്ങൾ ബികോസ് ദിസ് പ്രാണായാമ ഈസ് ഇന്റർഫിയറിങ് വിത്ത് ദി നാച്ചുറൽ പ്രോസസ്, അല്ലേ? നാച്ചുറൽ ബ്രീതിങ് പ്രോസസ്. പ്രാണായാമ നിങ്ങൾ ചെയ്യുന്നതിന്റെ പേരെന്തോന്ന്? ആക്ച്വലി യു ആർ ഇന്റർഫിയറിങ് വിത്ത് ദ നാച്ചുറൽ പ്രോസസ്, അല്ലേ? ലങ്സിനെ നിങ്ങൾ വന്ന് മുടക്കുകയും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട് മാനിപ്പുലേറ്റ് ചെയ്യാനും നിങ്ങളെ ഇഷ്ടപ്പെട്ട് ടാർച്ചർ ചെയ്യുന്നതല്ലേ പ്രാണായാമം? ആലോചിക്കുന്നേക്ക് ഡോക്ടർ, ആലോചിക്കുന്നേക്ക്. ലങ്സിന്റെ നാച്ചുറൽ, യു ആർ ഇന്റർഫിയറിങ് വിത്ത് ദ നാച്ചുറൽ പ്രോസസ് ഓഫ് ദി ബ്രീതിങ്, അല്ലേ? ഡോക്ടർ അൺമ്യൂട്ട് ചെയ്തോളെ. അതായത് പ്രാണായാമം എന്ന് പറയുമ്പോൾ ബ്രീതിങ് എക്സസൈസ് സ്ഥൂല പ്രാണായാമത്തിൽ യു ആർ ആക്ച്വലി ഇന്റർഫിയറിങ് വിത്ത് ദ നാച്ചുറൽ പ്രോസസ്, അല്ലേ? അപ്പൊ അതിന് നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി 4 ഇട്ടെന്ന് അതിന് വാവുണ്ട്. എന്തടേ നീ എന്നെ പോട്ട് ശല്യപ്പെടുത്തുന്നത് പറയണല്ലോ. അത് പറയുകയാണെങ്കിൽ എന്താ എനിക്ക് എന്താണ് നിങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാതെ എന്നെ പോട്ട് ശല്യപ്പെടുത്തുന്ന? ആക്ച്വലി യു ആർ ടോർച്ചറിങ്. അതന്നെ. അപ്പൊ ഇനി അതേ മതി, ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മതി. അതായത് സംഭവം എന്താ, ഫുൾ പ്രാണായം എന്താന്ന് അറിയാമോ? ഫുൾ പ്രാണായം എന്ന് പറയുന്നത് 16, 64, 32 എഴുതിക്കുള്ളു. അപ്പൊ നിങ്ങൾ വന്ന് ഫുള്ള്, ഹാഫ്, ക്വാർട്ടർ എന്താന്ന്? അപ്പൊ ക്വാർട്ടറാണ് സ്റ്റാർട്ടർ പാക്കേജ്. വെള്ളം അടിക്കുന്നവർ ആദ്യം ക്വാർട്ടർ വാങ്ങിച്ചല്ലേ അടിക്കും, പിന്നെ അത് വർക്ക് ആവില്ല, അടുത്ത ഹാഫ് വാങ്ങിച്ച് അടിക്കും, അതിന് പിന്നെ ഫുള്ള വാങ്ങിച്ച് അടിച്ചോണ്ട് കട്ടിൽ കമന്നോളും. മനസ്സിലായില്ലേ? ഫുൾ പ്രാണായമാണ് കണക്ക് എങ്ങനെ? 64, 32 അത് ഡയറക്റ്റാ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് 4, 16, 8. ഇപ്പൊ നിങ്ങളൊക്കെ നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിന് 4, 16, 8 വർക്ക് ആവില്ല. അത് ചെറിയ കുട്ടികൾക്കാണ് വർക്കാവും, 60 വയസ്സിന്റെ മേലെ ഉള്ളവർക്കാണ് അത് വർക്കാവും. നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിനൊക്കെ 8, 16 മിനിമം. അതിൽ നിന്ന് നിങ്ങൾ സമയം കിട്ടുമെങ്കിൽ അത് മൂവ് ചെയ്ത് 64 പോകണം. 16, 64, 32 ലോട്ട് പോകും.
ഇതില് കഷ്ടം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ വലിക്കുന്നത് ഈസിയാണ്, പിടിച്ചു വെക്കുന്നത് എക്സലേഷൻ ആണ് കുറച്ച് പാടുള്ളത്. എക്സലേഷൻ വന്ന 32 വരെ ഡോക്ടറിനെ എക്സൽ ചെയ്യാൻ പറ്റുമോ? അതന്നെ, അതുകൊണ്ട് പ്രാണായാമ ഈസ് വേ ഓഫ് എക്സലിംഗ്. പ്രാണായാമ യാമ അയ യാമ എന്നും പറയാം, പ്രാണൻ അയാമ എന്നും പറയാം. അയാമ പറഞ്ഞ എക്സ്റ്റെൻഡ്, എക്സ്റ്റെൻഡ് എന്ത്? എക്സ്റ്റെൻഡിങ് ഇൻഹലേഷൻ, എക്സ്റ്റെൻഡിങ് അതല്ലേ ആലോചിക്കുന്നത്? എക്സ്റ്റെൻഡിങ് ഇൻഹലേഷൻ, എക്സ്റ്റെൻഡിങ് കുംഭകം, എക്സ്റ്റെൻഡിങ് എക്സലേഷൻ അല്ലേ ഇതിൽ പാടുള്ളത് എന്ന് വെച്ചാൽ? എക്സ്റ്റെൻഡ് എക്സലേഷൻ ആണ് പാടുള്ളത്. അത് ഒന്ന് കൺട്രോൾ ചെയ്യുക. അപ്പോൾ ആക്ച്വലി എക്സലേഷൻ്റെ ടൈമിലാണ് എൻഡോഗ്രൈൻ ഗ്ലാൻഡ്സും ആക്ടിവേറ്റ് ആണ്, വേഗസ് നെർവ്സും ആക്ടിവേറ്റ് ആണ്. നാളെ ഞാൻ ഡോക്ടറെ, നാളെ ഞാൻ ഒരു വേഗസ് നെർവും ഗുരുനാടിക്കുമുള്ള കമ്പാരിസൺ ഒരു 15 പോയിന്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്. നാളെ ഒരു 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 7 to 8 ഒരു 10 മിനിറ്റ് അതിനെ ഞാൻ കമ്പയർ ചെയ്ത് കാണിക്കാം. നിങ്ങൾ മെഡിക്കലായിട്ട് മാക്സിമം ഒത്തു പോകുന്നത് തന്നെ നാളെ അത് ചെയ്യാം. വാട്ട് ഈസ് ദ റിലേഷൻ ബിറ്റ്വീൻ മൈ വേഗസ് നെർവ് ആൻഡ് ഗുരുനാഡി? ഇതാണ് സബ്ജക്ട്. നാളെ നാളെ സാമ്പിളിൽ ആരെങ്കിലും ഓർമ്മപ്പെടുത്തുക, നാളെ അത് ഡിസ്കസ് ചെയ്യാം. വേഗസ് നാഡിയുടെ വർക്കിംഗ് ഇതിൻ്റെ വർക്കിംഗ് സെയിം തന്നെ, ഐഡൻറ്റിക്കൽ പാരലൽ എനർജി പാത്വേസ്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കമ്പയർ ചെയ്ത് ഞാൻ പറയാം. നിങ്ങൾ അത് മെഡിക്കൽ സൈഡ് ഞാൻ പറയുന്ന വേഗസ് നെർവിൻ്റെ ഞാൻ പറയുന്ന കറക്റ്റാണെന്നുള്ളത് നോക്കിയാൽ മതി. ഗുരുനാഡി എന്നുള്ളത് ആസ് പെർ വർമ്മ റിക്കാർഡ്സ് അത് മാച്ച് ചെയ്ത് എവിടെയൊക്കെ മാച്ച് ആയിരുന്ന ഒരു 15 പോയിന്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചാൽ നാളെ ഞാൻ വായിച്ച് കാണിക്കാം. ഡിസ്കഷൻ നിങ്ങൾ ഇടയിൽ എന്തെങ്കിലും ചോദിക്കണമെങ്കിലും ചോദിച്ചോളാം. ഓക്കെ, അത് നാളെ വെച്ചോളാം. ഇപ്പൊ പ്രാണായാമയും പ്രാണായാമയും തമ്മിലുള്ള വ്യത്യാസം? യമ മീൻസ് ടു കൺട്രോൾ, യമ മീൻസ് ടു കൺട്രോൾ, അയാമ മീൻസ് ടു എക്സ്റ്റെൻഡ്. യമ മീൻസ് ടു കൺട്രോൾ, അയാമ മീൻസ് ടു എക്സ്റ്റെൻഡ്. ഇന്നലെ ഇന്നലെ എന്ത് ചെയ്തു? ഇന്നലെ സ്വാധിഷ്ഠാനെങ്കിൽ മനഞ്ഞ ഇന്നലെ വന്ന ഗുരുമണ്ഡലം, അപ്പൊ ഇന്ന് സ്വാധിഷ്ഠാനം. സ്വാധിഷ്ഠാനാണെങ്കിൽ ക്രസന്റ് മൂൺ എന്താണ്? അതായത് മറ്റേ ക്രസന്റ് മൂൺ ആകുമ്പോ ബാലചന്ദ്രൻ നായർ എന്താണ്? ക്രസന്റ് മൂൺ ആകുമ്പോ ബാലചന്ദ്രൻ അല്ലേ? ബാലചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രസന്റ് മൂൺ തന്നെ. ബാലചന്ദ്രൻ നായരെടുത്ത് ചോദിച്ചാൽ അങ്ങേര് അറിഞ്ഞൂടാ, അങ്ങേര് അച്ഛൻ പേര് വെച്ച ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ എന്ന് വെച്ചാൽ ക്രസന്റ് എന്ത് എന്ത് പറയു നിങ്ങൾ പറയു. ഗോവർദ്ധൻ, ഗോവിനാഥ്, അതന്നെ ചെറിയ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മുഴുസില് ചെറിയ ക്രസന്റ് മൂൺ അല്ലേ ചെറിയ ചന്ദ്രന്റെ ഇംഗ്ലീഷിൽ പേര്. നിങ്ങൾ ഇപ്പൊ സ്വാധിഷ്ഠാനത്തിൽ മെഡിറ്റേറ്റ് ചെയ്യുന്ന ക്രസന്റ് മൂൺ അല്ലേ ബാലചന്ദ്രൻ അല്ലേ? ബാലചന്ദ്രനാണ്. നിങ്ങൾ വന്ന് കുഞ്ഞു കുഞ്ഞമ്മ എന്ന് പേര് വയ്ക്കും, പക്ഷെ അവൾക്ക് 90 വയസ്സായാലും കുഞ്ഞു കുഞ്ഞമ്മ തന്നെ. എന്തോന്ന് ഓക്കെ റൈറ്റ്. ഇപ്പൊ വന്ന് എന്തെന്ന് വെച്ചാല് മെഡിറ്റേഷൻ അതൊക്കെ. അടുത്ത ഇന്നത്തെ കല വന്ന് അതെ സ്വാധിഷ്ഠാനം ബാലചന്ദ്രൻ നായർ എന്ന് വന്നാലേ സ്വാധിഷ്ഠാനം. ശരി, ഇപ്പൊ അടുത്തത് വന്ന് എന്താ വെച്ചാൽ കല നയൻ കൗദ്രിക. എന്താണ് കൗദ്രിക? അതന്നെ CAUDRI KA കൗദ്രിക. അത് കറക്റ്റ് സ്പെല്ലിങ്, പേരൊക്കെ ഗോപിനാഥ് തറവാണ്. ആ ഇതൊക്കെ ഇതൊക്കെ കൗദ്രിക കറക്റ്റ് സ്പെൽ ചെയ്യും. കൗണ്ട്രികയല്ല കൗദ്രിക. എന്നില്ല എന്നില്ല ശരി. ഇതിനെ വന്ന് ഇന്നത്തെ വന്ന് ഓം ഗുലസുന്ദരിയെ നോക്കാം. എന്തോന്ന് ഓം ഗുലസുന്ദരിയെ നോക്കാം? അതൊക്കെ അവരുടെ വർഷിപ്പിൽ വരും. ഒന്ന് ഗുലസുന്ദരിയെ, ഗുലസുന്ദരി ഓർമ്മ ഉണ്ടാ? ഗുലസുന്ദരിയെ നോക്കാം.
ഗുലസുന്ദരി തന്നെ ഐം ശ്രീം ഹ്രീം നമ്മള് ഇവിടെ ഇവിടെ ഇന്ന് ഇന്ന് വന്ന റൂം സിദ്ധ ആകർഷണീയ നമുക്ക് റൂം സിദ്ധ ആകർഷണീയ നമുക്ക് സിദ്ധ ആകർഷണീയമാണ് സിദ്ധ സിദ്ധ ആകർഷണീയ സിദ്ധം ബുദ്ധി മന അഹങ്കാരം അതായത് നമ്മുടെ അന്ധകരണം സിദ്ധം ബുദ്ധി മനസ്സിലുള്ള എനർജിയാണ് കേൾക്കുന്നുണ്ടോ എനർജി എനർജിയാണ് സിദ്ധാകർഷണം എന്ന് വെച്ചാൽ സിദ്ധം ബുദ്ധി മനോഹങ്കരത്തിലുള്ള എനർജിയാണ് അതായത് സിദ്ധത്തിനും മൈൻഡിനുള്ള വ്യത്യാസം എന്തോന്ന് സിദ്ധത്തിനും മൈൻഡിനുള്ള വ്യത്യാസം എന്തോന്ന് സിദ്ധം അതിന്റെ ഇൻവേർഡ് പുള്ളിങ് റിസൾട്ട് ആണ് മൈൻഡിന്റെ കൺട്രോൾ സെന്റർ ആണ് സിദ്ധം മൈൻഡ് ഔട്ട്വേർഡ് ഓടുന്ന എനർജി ഫ്ലോ ആണ് സിദ്ധ മൈൻഡ് മനസ്സ് അതിന്റെ ഇന്നോടെ വലിച്ചു പിടിച്ച് അതിന് എനർജിയെ സേവ് ചെയ്യുന്ന സെന്റർ സ്റ്റോറേജ് പ്ലേസ് ആണ് സിദ്ധം സിദ്ധം നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്ത മൈൻഡിന്റെ മൈൻഡ് വിൽ സ്റ്റാർട്ട് ഫ്ലോയിങ് ഇൻവേർഡ് എന്താണ് മൈൻഡ് വിൽ ഫ്ലോ ടുവേർഡ്സ് ഇറ്റ്സ് സോൾസ് സിദ്ധ ഈസ് എ സോൾസ് ആൻഡ് മൈൻഡ് ഈസ് എ ഒരു റിവർ വന്ന് അതിന്റെ സോൾസിൽ നിന്ന് പുറത്ത് ചാടി പോയിക്കൊണ്ടേയിരിക്കുകയാണ് അതിനെ തിരിച്ചും സോൾസിൽ തന്നെ കൊണ്ടുവരുന്ന ടെക്നിക്കാണ് യോഗ അത് സിദ്ധ ഈസ് സിദ്ധത്തിൽ നിങ്ങൾ എനർജി സ്റ്റോർ ചെയ്താൽ സിദ്ധ വിൽ ബികം ശിവലിംഗ എന്താണ് മനസ്സിലായില്ലേ അത് തന്നെ ഇത് ഇതൊക്കെ ഇന്നും ഡീറ്റെയിൽ വരും പിന്നെ വരും അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ വേറെ ചില ഇതിൽ വരും അടുത്ത നമ്മൾ അടുത്ത പ്രോഗ്രാം നമുക്ക് ഇപ്പോൾ വന്ന് എന്താന്ന് വെച്ചാൽ വാശി ലെവൽ ടൂല് ഇത് വരും വാശി അടുത്ത ലെവലിൽ നമ്മൾ പോകും ഇത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അടുത്തത് വാശി അടുത്ത സെക്കൻഡ് ലെവലാണ് അതിൽ ഇത് വരും അതിൽ എനർജി എങ്ങനെ കൊണ്ടുപോയി എവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് അത് ശിവലിംഗമായി മാറിയ എനർജി എങ്ങനെ ഫ്ലോ ഉണ്ടെന്നുള്ളത് അതൊക്കെ ആ ഡീറ്റെയിൽസ് അവിടെ വരാം ഓക്കെ റൈറ്റ് ഇപ്പൊ ഇതിൽ ഇപ്പൊ ഡൗട്ട് വേറെ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കും ഫോൺ ഫോൺ ഡൗട്ട് ഉണ്ടെങ്കിൽ ഡൗട്ട് എന്തോ ഡൗട്ട് ഉണ്ടാ ഡൗട്ട് ഉണ്ടാ ഡൗട്ട് ഡൗട്ട് ഉണ്ടാ അറിയ എന്തോന്ന് ടൈം സലിൻ സലിൻ സാലിൻ സാലിൻ ടൈമിങ് നോക്കി പറയൂ റൊട്ടേഷൻ ഐബോൾ റൊട്ടേഷൻ ആശാദനം 5 മിനിറ്റ്സ് ചന്ദ്ര നമസ്കാരം 5 മിനിറ്റ്സ് സർവാംഗാസനം 3 മിനിറ്റ്സ് ചന്ദ്രഭേദ പ്രാണായാമം 5 മിനിറ്റ്സ് ചന്ദ്ര മെഡിറ്റേഷൻ സ്വാധിഷ്ഠാന 7 മിനിറ്റ്സ് പിന്നെ രണ്ട് മന്ത്രം ഉള്ളത് കലയുടേത് 5 മിനിറ്റും 7 മിനിറ്റും ആ ഓക്കെ റൈറ്റ് ഇനി പ്രോഗ്രാം ചെയ്തിയ പറഞ്ഞോളൂ ഇനി വന്ന് രാകേഷ് ഇന്നത്തെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയെടുത്താ ഇന്ന കലയുടെ പേരൊക്കെ എഴുതിയെടുത്താ രാകേഷ് എഴുതിയെടുത്ത ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ സർവാംഗാസനം ആസനം സർവാംഗാസനം പ്രാണായാമ ചന്ദ്രഭേദ അടുത്തത് മന്ത്രം മറ്റേ കലയുടെ പേരൊക്കെ എഴുതിയെടുത്താ ഇല്ല ഇല്ല
അത് സാലിനൊന്ന് കലയുടെ പേര് അതൊന്ന് പറയാ.